ഹലോ എവ്രിവൺ, എല്ലാവർക്കും ഹെൽനാസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമുക്കറിയാം പലരും പറയാറുണ്ട് സ്പഞ്ചൊക്കെ റെഡിയാക്കി ക്രീമൊക്കെ ലെവലാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുമ്പോഴേക്കും ക്രീം മെൽറ്റായി പോയിന്ന്. അതുപോലെ തന്നെ ക്രീം നമ്മൾ വിപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സമയമാകുമ്പോഴേക്ക് പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് ഒന്ന് ജസ്റ്റ് പുറത്ത് വെക്കുമ്പോഴേക്കും ക്രീം മെൽറ്റായി പോവാണ് അല്ലേ. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കുറേ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ, ഞാൻ കേക്ക് ക്രാഫ്റ്റിൽ Q&A ചെയ്തിരുന്നു. അങ്ങനെ Q&A ചെയ്യുന്ന സമയത്ത് പലരും എന്നോട് ഈ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത് ഈ വിപ്ഡ് ക്രീം ബേസ്ഡ് ആയിട്ട് ഒന്നും അവർക്ക് അറിയില്ല, അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്താൽ നിങ്ങൾക്കൊക്കെ വളരെ ഉപകാരമാവല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം. ആദ്യമായിട്ട് തന്നെ നമുക്കറിയാം ഞാൻ ഈ പറയുന്ന സ്റ്റെപ്സൊക്കെ നിങ്ങൾ കീപ്പ് ചെയ്താൽ, അതുപോലെ നിങ്ങൾ ചെയ്താൽ 8 മണിക്കൂർ വരെ നമുക്ക് മെൽറ്റ് ആവാത്ത ക്രീം തന്നെ ലഭിക്കും. ഇവിടെ ഞാൻ ഫസ്റ്റായിട്ട് തന്നെ വിപ്ഡ് ക്രീം എന്താണെന്ന് അറിയാത്ത ആളുകൾക്കൊന്ന് പരിചയപ്പെടുത്താം കേട്ടോ. വിപ്ഡ് ക്രീം എന്ന് വെച്ചാൽ, നമ്മൾ വിപ്ഡ് ക്രീം യൂസ് ചെയ്യുന്നത് കേക്കിൽ, ഡെസേർട്സിൽ, അതുപോലെ ഐസ്ക്രീംസിലൊക്കെയാണ്. അപ്പോൾ അതിൽ കുറച്ച് ടൈപ്സ് വിപ്ഡ് ക്രീം ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് റിച്ച് ഗോൾഡിൻ്റെ ക്രീമാണ്. മോസ്റ്റ്ലി ഞാൻ എല്ലാവരോടും പ്രിഫർ ചെയ്യുന്നത്, അതായത് നല്ല ടേസ്റ്റുള്ള കേക്ക് നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിച്ച് ഗോൾഡ് ക്രീമിൻ്റെ, റിച്ച് ഗോൾഡ് ബ്രാൻഡിൻ്റെ ക്രീം തന്നെ യൂസ് ചെയ്യണം. എന്ന് വെച്ചാൽ വളരെ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കഴിക്കുമ്പോൾ ആളുകൾ പിന്നെയും പിന്നെയും നമുക്ക് ഓർഡർ തരും. ഈ സെല്ലേഴ്സിനോടാട്ടോ ഞാൻ പറയുന്നത്, അതായത് കേക്കിൽ ബേക്ക് ചെയ്ത് കൊടുക്കുന്ന സെല്ലേഴ്സിനോടാണ് ഞാനീ പറഞ്ഞത് കേട്ടോ, ഹോം ബേക്കേഴ്സിനോട്. അപ്പോൾ എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്ത് നോക്കട്ടോ, ക്രീമൊന്ന് യൂസ് ചെയ്യുക. റിച്ച് ക്രീം എന്ന് പറഞ്ഞാൽ നല്ല ക്രീമാണ്, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഞാനീ പറയുന്ന സ്റ്റെപ്സായിട്ട് ഞാനിതുപോലെ ചെയ്തിട്ട് മെൽറ്റ് ആവാറേയില്ല നിങ്ങളോട് പറയാൻ. എൻ്റെ കസ്റ്റമേഴ്സ് ഒന്നും ഇതുവരെ വിപ്ഡ് ക്രീം അല്ലെങ്കിൽ ക്രീം ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് മെൽറ്റായി പോയിട്ടില്ല. അതും ഇവിടെ മുതൽ ഞാനൊരു ജസ്റ്റ് ഈ ടൗണിൽ നിന്ന് നെക്സ്റ്റ് ടൗണിലോട്ട് വരെ ഡെലിവറി ചെയ്തിട്ടുണ്ട്, എന്നിട്ടും മെൽറ്റായി പോയിട്ടില്ല കേട്ടോ. റിച്ച് ഗോൾഡ് അതുപോലെ തന്നെ വിവോ പോലുള്ള ബ്രാൻഡിൻ്റെ ക്രീമുകളൊക്കെ ഉണ്ടാക്കുന്നത് ഓയിൽ നിന്നാണ്. അതിൻ്റെ കണ്ടൻറ്റ് ബേസ്ഡ് വരുന്നത് ഓയിലാണ്. ഇനി നെക്സ്റ്റ് അമൂലിൻ്റെ വിപ്ഡ് ക്രീം, അതായത് ഡയറി പ്രോഡക്റ്റിൽ നിന്നാണ് അമൂലിൻ്റെ വിപ്ഡ് ക്രീം ഉണ്ടാക്കുന്നത്, വിപ്പിംഗ് ക്രീം ഉണ്ടാക്കുന്നത്. അത് പാല്, ബട്ടർ, ഫാറ്റ് എന്നൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനെയാണ് ഈ അമൂലിൻ്റെ ക്രീം. ഒരിക്കലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിഫ് ബേക്സ് അമൂലിൻ്റെ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്താൽ കിട്ടൂല. ഐസിങ് ഷുഗർ ആഡ് ചെയ്താലും ഒക്കെ തന്നെ ഞാൻ ട്രൈ ചെയ്തിട്ടൊന്നും കിട്ടൂല. പൊതുവെ എല്ലാവരും പറയുന്നുണ്ട് അമൂലിൻ്റെ ഇത് ചെയ്തിട്ട് നന്നാവുന്നില്ല നന്നാവുന്നില്ല. ഒന്നാമത് കിട്ടൂല, കാരണം അത് ഡയറിയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. നമുക്കത് മാക്സിമം പുഡിങ്ങിൽ അതുപോലെ തന്നെ ഡിസേർട്ടിലൊക്കെ യൂസ് ചെയ്യാം. അല്ലാത്ത രീതിയിൽ നിങ്ങൾ ഒരിക്കലും അമൂലിൻ്റെ വിപ്പിംഗ് ക്രീം വാങ്ങിക്കരുത്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും പോകുമ്പം അമൂലിൻ്റെ വിപ്പിംഗ് ക്രീം അവൈലബിൾ ആണ്, ബട്ട് നിങ്ങൾ ഒരിക്കലും വാങ്ങിക്കരുത് കേട്ടോ. ഇനി അടുത്തത് വിപ്പിംഗ് ക്രീം പൗഡറാണ്. വിപ്പിംഗ് ക്രീം പൗഡർ നമുക്കറിയാം പൊതുവേ സാധാരണ എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഒരിക്കലും ഇനി ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വന്നാൽ നിങ്ങളിത് ഉപയോഗിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ക്രീം ആക്കിയിട്ട് വായിലിട്ടിട്ട് ജസ്റ്റ് കഴിക്കുമ്പോൾ ഫസ്റ്റ് ഈ ക്രീം പെട്ടെന്ന് എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് അലിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഈ പൗഡറായിട്ടുള്ള വിപ്പിംഗ് ക്രീം നമ്മൾ ഉണ്ടാക്കരുത് എന്ന് പറയുന്നത്. അതായത് കേക്ക് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. 100 ml പാലാണ് ഇതിൻ്റെ ഇൻസ്ട്രക്ഷനിൽ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പലർക്കും പല ഡൗട്ട്സാണ് പൗഡറിനെ കുറിച്ചിട്ട്, ഈ പൗഡർ വിപ്പിംഗ് ക്രീമിനെ കുറിച്ചിട്ട്. ഒന്നാമത് എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനും കുറച്ച് പൈസയും കുറവാണ്. വാങ്ങിക്കുമ്പം പൗഡറായിട്ട് വാങ്ങിക്കുമ്പം നമുക്ക് എളുപ്പം പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും, അതായത് ഉണ്ടാക്കി കഴിയും. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷനിൽ 100 ml പാലാണ് എടുക്കാൻ പറയുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ കാൽ ഭാഗം എടുക്കുക. ഒരിക്കലും നിങ്ങൾ 100 ml എടുക്കരുത്, കാരണം എടുത്താൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീം കിട്ടൂല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരിക്കലും അത് ഫോളോ ചെയ്യണ. അതിന് പകരം അതിൻ്റെ കാൽ ഭാഗം പാലെടുത്തിട്ട് നിങ്ങൾ ഒന്ന്
ബീറ്റ് ചെയ്തെടുക്കുക. ഫസ്റ്റ് പൗഡർ ബൗളിലോട്ട് ആഡ് ചെയ്യുക, എന്നിട്ട് പാൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അടിപൊളി വിപ്പിംഗ് ക്രീം റെഡിയാക്കിയെടുക്കുക. പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ, അത്ര വലിയൊരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. പുറത്തുനിന്നൊക്കെ നമ്മൾ കേക്ക് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാത്തത് വിപ്പിംഗ് ക്രീം പൗഡർ ഇങ്ങനെ ഈ ഒരു വായിലിട്ടാൽ പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് വാനില എസെൻസ് യൂസ് ചെയ്യാം, ഐസിങ് ഷുഗർ ആഡ് ചെയ്തിട്ടൊക്കെ ഒന്ന് ടേസ്റ്റ് കൂട്ടാം. മിൽക്ക് മെയ്ഡും വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു പാലൊഴിക്കുന്നതോട് കൂടിയിട്ട് ഈ പൗഡറിൽ വേറൊരു ഇൻസ്ട്രക്ഷൻസും നമുക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ഒന്നും നമുക്ക് ആഡ് ചെയ്യാനും പറ്റില്ല, കാരണം പൗഡർ ആയതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നെക്സ്റ്റ് ഫിയോന. ഫിയോന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് വാട്ടറാണ്. വാട്ടർ ആൻഡ് ബേസ്ഡ് കണ്ടൻ്റ് ആയിട്ടുള്ളൊരു ക്രീമാണ് ഫിയോന. നല്ല ക്രീം തന്നെയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് വിപ്പ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഐസിങ് ഷുഗറും വാനില എസെൻസും ആഡ് ചെയ്യുന്നത് നല്ലതാണ്, കാരണം മധുരം കുറവാണ്. അപ്പം ഈ ക്രീമൊന്നും 8 മണിക്കൂർ 9 മണിക്കൂർ വരെ മെൽറ്റ് ആവാത്ത ക്രീമാണ്. ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പ് മുഴുവൻ നിങ്ങൾ സ്വീകരിച്ച് ചെയ്താൽ 8-9 മണിക്കൂർ വരെ നിങ്ങൾക്ക് ഒരിക്കലും ക്രീം പുറത്ത് വെച്ചാൽ ഒരിക്കലും മെൽറ്റായി പോവില്ല. അപ്പം എല്ലാവരും ഒന്നും ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഞാൻ അടുത്തത് പറയുന്നത്, അറിയാത്ത ഒരുപാട് പേരുണ്ട് വിപ്ഡ് ക്രീം ടൂൾസിനെ കുറിച്ച് അറിയാത്തവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിപ്ഡ് ക്രീം ടൂൾസും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഥവാ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇലക്ട്രിക് ബീറ്ററാണ്. ഇലക്ട്രിക് ബീറ്റർ നമുക്കറിയാം, പൊതുവെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും ഇലക്ട്രിക് ബീറ്റർ. ഞാനും പൊതുവെ ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് അധികവും ചെയ്യാറ്. സ്റ്റാൻഡ് മിക്സർ വെച്ചിട്ട് അങ്ങനെ ചെയ്യാറില്ല. അധികവും ഞാൻ യൂസ് ചെയ്യുന്നത് ഇലക്ട്രിക് ബീറ്ററാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്റ്റിഫ് പീക്സ് തന്നെ ഇലക്ട്രിക് ബീറ്റർ കൊണ്ട് ചെയ്തെടുക്കാം. നോർമലി എല്ലാ ആളുകളും യൂസ് ചെയ്യാറുണ്ട് ഇലക്ട്രിക് ബീറ്റർ. എനിക്ക് വളരെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഇലക്ട്രിക് ബീറ്റർ വെച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് സ്ലോയിൽ ചെയ്യുക, 1 സ്പീഡിൽ, അതായത് 1ൽ ഇട്ടിട്ട് ചെയ്യുക, സ്ലോയിൽ ഇട്ടിട്ട് എന്നിട്ട് സ്പീഡ് കൂട്ടി ചെയ്തിട്ട് നല്ല മാക്സിമം ഹൈ സ്പീഡിലിട്ടിട്ട് ചെയ്യുക. പിന്നെ ആ ഹൈ സ്പീഡ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ നിങ്ങൾ അന്ന് ജസ്റ്റ് ഒന്ന് ഓഫാക്കുക വിചാരിക്കുക ഇലക്ട്രിക് ബീറ്റർ. അങ്ങനെ ഓഫാക്കിയിട്ട് പിന്നെ ഓൺ ചെയ്യൂലേ. അങ്ങനെ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു സ്പീഡ് ഉണ്ടല്ലോ, ഇപ്പോൾ 3 ആണെങ്കിൽ ആ 3 തന്നെ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ മാക്സിമം ഒന്ന് ശ്രമിക്കുക. മാക്സിമം സ്പീഡിൽ ചെയ്തെടുക്കുക. സ്പീഡിൽ ചെയ്യുമ്പം അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴാണ് ഞാൻ ഈ ചെയ്യാൻ പറഞ്ഞ കാര്യം പറഞ്ഞത്. പിന്നെ അടുത്തത് സ്റ്റാൻഡ് മിക്സറാണ്. സ്റ്റാൻഡ് മിക്സർ കുറച്ച് കോസ്റ്റ്ലിയാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ, നല്ല ഉപകാരം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ബൗളും അതുപോലെ തന്നെ ബ്ലേഡും ഒരുമിച്ച് കറങ്ങും. ഒരുമിച്ച് കറങ്ങുമ്പോൾ നമ്മുടെ ക്രീം ഇലക്ട്രിക് ബീറ്ററിനേക്കാൾ പൊതുവെ പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടും. അപ്പം അതാണ് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത്. പിന്നെ മിക്സി ഒന്നും ഒരിക്കലും നിങ്ങൾ യൂസ് ചെയ്യരുത് കേട്ടോ. ക്രീം ഒരിക്കലും നമുക്ക് മിക്സി വെച്ചിട്ട് പറ്റൂല. കാരണം എന്താ വെച്ചാൽ മിക്സി നമ്മൾ പൊടിക്കാനും അരയ്ക്കാനൊക്കെ അല്ലേ യൂസ് ചെയ്യുക. അപ്പോൾ ക്രീം പല യൂട്യൂബേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട് മിക്സിയിൽ ചെയ്തെടുക്കാം എന്നൊക്കെ. പക്ഷേ അതൊന്നും ഒരിക്കലും ചെയ്തെടുക്കാൻ പറ്റില്ല. ഞാൻ ചെയ്തിട്ട് അത് ഫെയിലായി പോയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി അടുത്തത് വിസ്ക്. നോർമലി എല്ലാവർക്കും അറിയാം, എല്ലാവരും വീട്ടിലും ഉണ്ടാകും വിസ്ക്. സാധാരണ മുട്ടടിക്കുന്ന വിസ്ക് ഉണ്ടല്ലോ, വിസ്കാണ്. അപ്പോൾ ആ വിസ്ക് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ നന്നായിട്ട് കുറേ കഷ്ടപ്പാടുണ്ടാവുന്നുള്ളൂ, കുറേ സമയം ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ആവും, പെട്ടെന്ന് തന്നെ നമുക്ക് വിചാരിച്ച ആ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് ആ ഒരു സ്റ്റേജിലോട്ട് നമുക്ക് ക്രീം വരും. നല്ല ഫ്ലഫി ആയിട്ടുള്ള ക്രീം തന്നെ കിട്ടും. കറണ്ടില്ലാത്ത സമയത്ത് മാക്സിമം നമ്മൾ വിസ്കൊക്കെ യൂസ് ചെയ്യാം. വിസ്ക് ഉണ്ടായിട്ടും നമ്മൾ കറണ്ട് വരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിട്ടേണ്ടി ആവശ്യമൊന്നുമില്ല. മാക്സിമം ഇങ്ങനെയുള്ള ടൂൾസ് വെച്ചിട്ട് ചെയ്യാം. ഫോർക്ക് വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം. ഫോർക്ക്, നമ്മൾ മാഗിക്ക് കഴിക്കുന്ന ഫോർക്കില്ലേ, ഫോർക്കിൻ്റെ സ്പൂണ്, അത് വെച്ചിട്ടും നമുക്ക് ചെയ്യാം. അടുത്തത് വിപ്പിംഗ് ക്രീം ബ്രാൻഡിനെ കുറിച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. കുറേ ടൈപ്സ് ബ്രാൻഡ് ഉണ്ട് കേട്ടോ. ഇപ്പം കുറേ ബ്രാൻഡ് പുതിയതായിട്ട് അവൈലബിൾ ആണ് ഷോപ്പിലൊക്കെ. റിച്ചിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ബ്രാൻഡ്സ് ഉണ്ട്. ന്യൂ സ്റ്റാർ, ന്യൂ വിപ്പ്, സൺ വിപ്പ്, അങ്ങനെ തുടങ്ങിയ കുറേ ക്രീം അവൈലബിൾ ആണ്.
ഇതിപ്പോ ന്യൂ സ്റ്റാർ വിപ്പ് ആണ്. ഓക്കേ റീച്ചിൻ്റെ ബ്രാൻഡാണ്. പിന്നെ വിവോ, ഫിയോണ അങ്ങനെ തുടങ്ങി ഡിഫറെൻ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള ബ്രാൻഡ്സ് തന്നെ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം കേക്ക് സെയിൽ ചെയ്യുന്നവരെല്ലാം എൻ്റെ ഈ ഒരു സ്റ്റെപ്സ് മുഴുവനും കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യാം. ഇത് മാക്സിമം നിങ്ങളെ ഫീഡ്ബാക്സിന് ഇപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും അറിവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരിക്കലും നമ്മൾ ഓവർ ബീറ്റ് ചെയ്യരുത്. നമ്മുടെ ക്രീം ഓവർ ബീറ്റ് ആയാൽ പെട്ടെന്ന് മെൽറ്റായി പോവാനും അതുപോലെ നമ്മൾ ചെയ്യുന്ന ഡെക്കറേഷൻ ഒരിക്കലും നമുക്ക് കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുക. അതായത് ഞാനിപ്പോൾ ചെയ്യുന്ന, ഞാനിവിടെ ലൈവ് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഒരുപാട് പേരുടെ വിഷമമാണ് കേക്ക് ഉണ്ടാക്കുമ്പം. വിഷമം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അവർ കേക്കൊക്കെ ഉണ്ടാക്കി ക്രീമൊക്കെ ബീറ്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ക്രീമൊക്കെ ഒന്ന് ഫ്രോസ്റ്റിംഗ് സമയത്ത് ഐസിങ് സമയത്താണ് അയ്യോ ക്രീം ബീറ്റായല്ല, ക്രീം മെൽറ്റായി പോയി എന്ന് പറഞ്ഞാൽ വളരെ വിഷമം. അതൊക്കെ ഭയങ്കര എന്താ പറയുക, സങ്കടമായി പോവും. അപ്പോൾ നമുക്കൊരു എസ് എ ബേക്കർ എല്ലാവർക്കും അത് സങ്കടമാവും. കാരണം അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് കേക്കും ക്രീമൊക്കെ ഉണ്ടാക്കി വെച്ച് ചെയ്യുമ്പം അത് വളരെ സങ്കടം തന്നെയാണ്. ഇനി നമ്മൾ തണുത്ത്, ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ടുള്ള ബൗളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാൻ റിച്ച് ഗോൾഡിൻ്റെ ക്രീമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ക്രീം ഒന്ന് മെല്ലെ ബൗളിലോട്ട് ആഡ് ചെയ്യാണ്. ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ പൊളിച്ചെടുക്കുക. പിന്നെ ചെറിയൊരു ഓപ്പൺ ഉണ്ട് സെൻറ്ററിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റാപ്പിൾ ചെയ്തിട്ട് വീണ്ടും അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ കീപ്പ് ചെയ്യണം കേട്ടോ. ഫ്രീസറിൽ സ്റ്റാപ്പിൾ ചെയ്തിട്ട് വീണ്ടും വെക്കാം. ഇന്നിപ്പോൾ ഞാൻ ഫുൾ ക്രീമും ഇവിടെ ഹാഫ് കെ ജിയാണ്. ഹാഫ് കെ ജി മുഴുവനായിട്ട് ഞാനിവിടെ എടുത്ത് ബീറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ബൗളിലോട്ട് ഫുള്ളായിട്ട് ഒരു ഇത് ഹാഫ് കെ ജിൻ്റെതാണ്, റിച്ച് ഗോൾഡിൻ്റെ തന്നെ. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സിസേഴ്സ് വെച്ച് ഒന്ന് സൈഡും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പാച്ചില വെച്ചിട്ട് ഒന്ന് താഴ്ഭാഗത്തും കൂടി ഒന്ന് ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അതിലേക്ക് മാറ്റാണ്. എന്നിട്ട് ഞാൻ ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ബ്ലേഡ് ഞാൻ ഓൾറെഡി ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചിരുന്നു. ഫസ്റ്റ് നമ്മൾ ലോ സ്പീഡിൽ ചെയ്തെടുക്കുക. ലോ സ്പീഡിൽ ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പീഡ് കൂട്ടി കൊടുക്കുക. എന്നിട്ട് ഒരേപോലെ റൊട്ടേറ്റ് ചെയ്യുക. പല കോളത്തിനും, അതായത് തിരിച്ചും മറിച്ചും ഒക്കെ അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഒന്ന് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്തെടുക്കുക. എന്നിട്ട് ഹൈ സ്പീഡിലിടുക. ഹൈ സ്പീഡിലിട്ട് ഇനി അഥവാ നമുക്ക് ഐസിങ് ഷുഗർ വെച്ച് ആഡ് ചെയ്യണമെന്ന് വിചാരിക്കാം. ഐസിങ് ഷുഗർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിച്ച് ഗോൾഡ് നല്ല മധുരമുണ്ട്, അതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അഥവാ നിങ്ങൾ വേറെ ഏതെങ്കിലും ക്രീമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഐസിങ് ഷുഗർ ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ വാനില എസൻസും കൂടിയും ആഡ് ചെയ്യാം. ചിലർ ടേസ്റ്റിന് മിൽക്ക് മെയ്ഡും ആഡ് ചെയ്യാറുണ്ട്. ടേസ്റ്റ് ഇല്ലാത്ത ക്രീമിനാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്യാം. എന്നിട്ട് ഹൈ സ്പീഡിലൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. കണ്ടോ നമ്മുടെ കൺസിസ്റ്റൻസി ഒന്ന് നിങ്ങൾ നോക്കിയേ, ഈ ഒരു സ്റ്റേജിലോട്ട് മാറിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാനൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഞാൻ തുടങ്ങുമ്പോൾ, അതായത് പിന്നെയും ഞാൻ ഓഫ് ചെയ്തിട്ട് നമ്മൾ തുടങ്ങൂലേ, അങ്ങനെ തുടങ്ങുമ്പോൾ നമ്മൾ ഈ ഹൈ ആ ലാസ്റ്റ് ചെയ്ത സ്പീഡ് ഇപ്പോൾ മൂന്നിലാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആ മൂന്ന് തന്നെ പിന്നെ എടുക്കുക. പിന്നെ നമ്മൾ ഒന്നിലേക്ക് ഇടരുത് സ്പീഡ്. അപ്പോൾ ആ മൂന്ന് തന്നെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. മാക്സിമം ഹൈ സ്പീഡിൽ തന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഒന്ന് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. നല്ല സ്പീഡിൽ തന്നെ ചെയ്യുക. കണ്ടോ നമ്മളെ ക്രീം നമുക്കൊരു നല്ല ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റർ ഒന്ന് എടുത്തിട്ട് നമ്മുടെ ക്രീമിൻ്റെ ഈ ഒരു ബൗളുണ്ടല്ലോ അതൊന്ന് കമഴ്ത്തി നോക്കിയിട്ടൊന്ന് നോക്കാം. ഇങ്ങനെ കമഴ്ത്തി നോക്കുമ്പോൾ ക്രീം ഒന്നും തന്നെ താഴെ വീഴുന്നില്ല. അപ്പം ഇങ്ങനെയൊരു കൺസിസ്റ്റൻസിയിൽ ഈ ഒരു സ്റ്റേജിൽ എത്തിയാലാണ് നമ്മളെ ക്രീം കറക്റ്റ്
കറക്റ്റായെന്ന് വിചാരിക്കുക. ഓവർ നമ്മൾ ഒരിക്കലും ബീറ്റ് ചെയ്യരുത്. ഓവർ ബീറ്റ് ചെയ്താലും നമ്മുടെ ക്രീമിന് അത്ര ടെക്സ്ചർ നമുക്ക് കിട്ടൂല. അപ്പോൾ നല്ല ഇതാണ്, നമ്മൾ സ്പാച്ചുല വെച്ചിട്ടൊന്നും നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടർത്തിയിട്ട് വീഴുന്നില്ല, കണ്ടോ? ക്രീമൊന്നും ഞാൻ തട്ടി നോക്കിയിട്ടാണ് വീഴുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ വളരെ ഉപകാരപ്രദമായി തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. താങ്ക് യു.